എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കട്ട്ലേറ്റാണിത്. ഇതിനു മുന്നേ ഞാനൊരു കട്ട്ലേറ്റിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇതിനായിട്ട് ഞാനിവിടെ 250 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ചേർത്ത് കൊടുത്തു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തു, 2 പച്ചമുളക് ചേർത്തു, 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ നമുക്ക് മിക്സ് ചെയ്യാം. അടച്ചു വെച്ച് ഒരു 6-7 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് വെന്ത് വരട്ടെ. ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനീഗറോ ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്നുള്ള എല്ല് ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റിയെടുക്കാം. ചെറിയ പീസസ് ആക്കി എടുക്കാം ചിക്കന്. ഇത് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താലും മതിയാകും. ഇങ്ങനെ എടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. കട്ട്ലറ്റിൻ്റെ മിക്സ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഒരു മീഡിയം സൈസ് സവാള പൊടിയായി കട്ട് ചെയ്തതാണ്, അതുകൂടി ചേർത്ത് കൊടുത്തു. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതാണ്, 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റാം. 2 പച്ചമുളക് പൊടിയായിട്ട് കട്ട് ചെയ്തതാണ്, അതുകൂടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. 2 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മിക്സ് ചെയ്യാം. 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതിയാകും. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. 1/2 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. 2 മീഡിയം സൈസ് ക്യാരറ്റിനെ ഗ്രേറ്റ് ചെയ്തെടുത്താണ്. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം പൊടിയായിട്ട് കട്ട് ചെയ്തതാണ്, അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇതിനെ ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് പൊടിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതൊന്ന് 1 മിനിറ്റൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് രണ്ടും ഓപ്ഷണലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതിയാകും. 1/2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. 2 മീഡിയം സൈസ് പൊട്ടറ്റോ വേവിച്ച് വെച്ചിരുന്നതാണ്, അതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതിന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. 1 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. നാരങ്ങാനീര് ചേർത്താലും മതി. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇതിലേക്ക് 1/2 കപ്പ് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം. ഇത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് ആക്കുമ്പോൾ ഒന്ന് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണിത് ചേർക്കുന്നത്. പൊടിയായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം. അങ്ങനെ കട്ട്ലേറ്റ് മിക്സ് റെഡി ആയിട്ടുണ്ട്. തണുക്കാനായി മാറ്റി വയ്ക്കാം. ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇതിനെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഒരു ലിക്വിഡ് ഫോമിലാക്കി എടുക്കണം. ഇത് നമുക്ക് കട്ട്ലറ്റിനെ ഒന്ന് ഡിപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇന്ന് കട്ട്ലറ്റ് ഷേപ്പ് ആക്കുന്നതിനായിട്ട് നന്നായിട്ട് ആദ്യം ഒന്ന് കുഴച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഷേപ്പാക്കി എടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഓരോന്ന് ഷേപ്പാക്കി ഞാൻ വെക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാം ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കോൺഫ്ലവറിൻ്റെ മിക്സിയിൽ ഒന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കാം.
എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലറ്റാണിത്. അങ്ങനെ നമ്മുടെ കട്ട്ലറ്റ് ഫ്രൈ ചെയ്യാനായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനായിട്ടുള്ള പാൻ വയ്ക്കാം. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ കട്ട്ലറ്റിന് ഓരോന്നായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. 3 എണ്ണം വീതമാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ, അതുകൊണ്ട് 3 എണ്ണ അതിൽ ഫ്രൈ ചെയ്യുന്നുള്ളൂ. കൂടുതൽ എണ്ണ ഒഴിക്കുകയാണെങ്കിൽ കൂടുതൽ ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എണ്ണ അധികം കുടിക്കാതെ നമുക്ക് കട്ട്ലറ്റ് റെഡിയായി കിട്ടും. അങ്ങനെ ആദ്യത്തെ കട്ട്ലറ്റ്സ് എല്ലാം റെഡിയായി കഴിഞ്ഞു. നമ്മൾ എണ്ണയിൽ നിന്നൊക്കെ എടുത്തു. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റെസിപ്പി ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. താങ്ക് യു.